الحمد لله والصلاة والسلام على أكمل خلق الله وعلى آله وصحبه الفائزين برضا الله أما بعد يقال الهمم في شرح الحكم وأما نسبته ഇനി ഇൽമു തസവ്വുഫിന് മറ്റു വിജ്ഞാനങ്ങളുമായുള്ള ബന്ധം, മിനൽ ഉലൂമി മറ്റു വിജ്ഞാനങ്ങളുമായുള്ള ബന്ധം, ഫഹുവ കുല്ലിയുൻ ലഹ, എല്ലാ വിജ്ഞാനങ്ങൾക്കുമുള്ള കുല്ലിയാണ് എന്ന് പറഞ്ഞാൽ എല്ലാ വിജ്ഞാനങ്ങളിലും ഏത് ഉണ്ടാവുന്നതാണ്? ഈ തസവ്വുഫ് അനിവാര്യമാണ് എന്നർത്ഥം. ഉവ ഷർത്തും ഫിഹ, അതാണ് ആ പറഞ്ഞത്, എല്ലാ വിജ്ഞാനങ്ങളിലും ഇൽമു തസവ്വുഫ് അനിവാര്യമാണ്. ഇഖ്ലാസാണല്ലോ, അത് അനിവാര്യമാണ് എന്ന് സാരം. സെയ്ദിലും അമ്രിലും ബക്കറിലും ഓരോരോ മനുഷ്യനിലും ഇൻസാൻ അനിവാര്യമായതുപോലെ ഈ സകല വിജ്ഞാനങ്ങൾക്കുമുള്ള ഒരു കുല്ലിയാണ് ഇൽമു തസവ്വുഫ് എന്ന് സാരം. ഇത് ലാ ഇൽമ വല അമല ഇല്ലാ ബിസ്ദഖി തവജ്ജുഹി ഇലല്ലാഹി തആല. ശറഇൽ, ദീനിൽ യഥാർത്ഥത്തിൽ അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരു കർമ്മം, ആ കർമ്മവും ഏതൊരു വിജ്ഞാനവുമാവട്ടെ, ഏതൊരു ബാഹ്യമായ ശരീരം കൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തനവും, അറിവ് നുകരുക എന്നതും അറിവും അറിവാകണമെങ്കിൽ അത് നിഷ്കളങ്കമായി അള്ളാഹുവിനേക്ക് മുന്നിടുമ്പോഴാണ്, അവനെ ലക്ഷ്യം വെക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇൽമ ഇൽമാകുന്നത്, കർമ്മം കർമ്മമാകുന്നത്. ഫൽ ഇഖ്ലാസു ഷർത്തും ഫിൽ ജമീഇ, എല്ലാറ്റിലും ഇഖ്ലാസ് അനിവാര്യമാണ്. തസവ്വുഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഖ്ലാസാണല്ലോ. ഈ പറഞ്ഞത് ഹാദാ ബിഇത്തിബാരി സിഹ്ഹത്തി ശറഇയ്യ വൽ ജസാഇ വസ്സവാബ്, ഈ പരാമർശിക്കുന്നത് ശറഇ സഹീഹാകാനും അതിൻ്റെ പ്രതിഫലം ലഭിക്കാനുമൊക്കെയാണ്. പ്രതിഫലത്തിന് അനിവാര്യമാണ് എന്നാണ് സാരം. അല്ലാതെ പ്രത്യക്ഷത്തിലൊരു അറിവുണ്ടാകാൻ, ആത്മാർത്ഥത ഇല്ലാത്ത ആൾക്കും അറിവ് സംഭരിക്കാം, വിശ്വാസി അല്ലാത്ത ആൾക്കും അറിവുണ്ടാകാം. അമ്മാ ബിഇത്തിബാരിൽ വുജൂദിൽ ഖാരിജി, അതാണ് പറയുന്നത്, പ്രത്യക്ഷത്തിൽ ഇൽമുണ്ടാവുക എന്നതിലേക്ക് നോക്കുമ്പോൾ, ഫൽ ഉലൂമു തൂജദു ഫിൽ ഖാരിജി ബിദൂനി തസവ്വുഫി, തസവ്വുഫ് ഇല്ലാതെ തന്നെ അഥവാ ഇഖ്ലാസ് ഇല്ലാതെ തന്നെ ഇൽമുണ്ടാകും, പക്ഷെ അതിന് ഫലം ഉണ്ടാവില്ല. ലാക്കിന്നഹ നാഖിസത്തുൻ ഔ സാഖിത്തുൻ എന്നാണ് പറയുന്നത്. അതൊന്നുകിൽ ന്യൂനതയുള്ളതാണ്, അതല്ലെങ്കിൽ പരിഗണിക്കപ്പെടാത്തതാണ്. ഇമാം ജലാലുൽ മില്ലത്തി വദ്ദീൻ ഇമാം സുയൂത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിസ്ബത്തു തസവ്വുഫി മിനൽ ഉലൂമി, മുഹദ്ദിസാണല്ലോ, മഹാനവറുകൾ പറയുന്നു, മുഹദ്ദിസും മുഫസ്സിറുമാണ് മഹാനവറുകൾ. മഹാനവറുകൾ പറയുന്നു, സകല വിജ്ഞാനത്തിനും തസവ്വുഫുമായുള്ള ബന്ധം ഇൽമുൽ ബയാനിക്ക് നഹ്വിനോടൊപ്പമുള്ള ബന്ധം പോലെയാണ് എന്ന് പറഞ്ഞാൽ, യഅനി ഹുവ കമാലും ഫിഹ വ മുഹസ്സിനു ലഹ, സകല വിജ്ഞാനങ്ങളിലും അതിനെ ഭംഗി കൂട്ടുന്നതും അതിനെ പൂർണ്ണമാക്കുന്നതും ഇൽമു തസവ്വുഫാണ്. അത് വിജ്ഞാനങ്ങളിലേക്ക് ഇൽമു തസവ്വുഫിൻ്റെ ആവശ്യകതയാണ് ഈ പറയുന്നത്. എന്നാൽ ഷെയ്ഖ് അഹമ്മദ് സർറൂഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്നിൻ്റെ അൽ ഫുതൂഹാത്തുർ റഹ്മാനിയ ഫി ഹല്ലി അൽഫാദുൽ ഹിക്കമിൽ അതായിയ, ഇബ്നു അതായില്ലാഹി സിക്കന്ദരിയുടെ ഹിക്കമിനക്ക് ഒത്തിരി ഷറഹുകൾ എഴുതിയ മഹാനാണ് അഹമ്മദ് സർറൂഖ് റളിയല്ലാഹു അൻഹു. അവിടുന്നിൻ്റെ അൽ ഫുതൂഹാത്തുർ റഹ്മാനിയ എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിൽ പറയുന്നു, തംബീഹുൻ അത്തസവ്വുഫു മിന ദീനി, ദീനിലെ നിന്ന് തസവ്വുഫിൻ്റെ ബന്ധം, നിസ്ബത്തു റൂഹി മിനൽ ജസദി, ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധമാണ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചലനാത്മകമാകണമെങ്കിൽ, ഒന്ന് ലാഹിറിൽ പ്രത്യക്ഷപ്പെടണമെങ്കിൽ, റൂഹിന്റെ പ്രവർത്തനം ലാഹിറിൽ പ്രത്യക്ഷപ്പെടണമെങ്കിൽ ജസദ് വേണം. കാഴ്ചയിൽ പെടണമെങ്കിൽ, റൂഹിനക്ക് പ്രവർത്തിക്കണമെങ്കിൽ ജസദ് വേണം എന്നല്ല, മറ്റുള്ളവരുടെ ദൃഷ്ടിയിലാവണമെങ്കിൽ, ജസദിന് ജീവനുണ്ടാവണമെങ്കിൽ റൂഹും അനിവാര്യമാണ് എന്ന് സാരം. ലിഅന്നഹു മഖാമുൽ ഇഹ്സാൻ. ഇൽമു തസവ്വുഫ് എന്ന് പറയുന്നത് ഇഹ്സാനിൻ്റെ സ്റ്റേജാണ്, അവസ്ഥയാണ്. അല്ലദി ഫസ്സറഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിജിബ്രീൽ. റസൂലുള്ള ഇഹ്സാനിനെ ജിബ്രീലിനക്ക് വിശദീകരിച്ചു കൊടുത്തു സ്വഹീഹുൽ ബുഖാരിൻ്റെ ഒക്കെ ഹദീസിൽ. എങ്ങനെ വിശദീകരിച്ചത്? നീ അല്ലാഹുവിനെ കാണുന്നത് പോലെ ആരാധിക്കലാണ്. അങ്ങനെ നീ ഇല്ലാതെയായാൽ, അത് താമായിട്ട് അർത്ഥം വെക്കുന്നവരുണ്ട്, നാഖിസായിട്ട് അർത്ഥം വെക്കുന്നവരുണ്ട്. തസവ്വുഫിന്റെ അഹലുകാര്, കമാലിയത്തിന്റെ അഹലുകാരായതുകൊണ്ട്, താമായ ആളുകളായതുകൊണ്ട് അവരെടുത്ത് കാന നാഖിസായിട്ടല്ല വെക്കുന്നത്, താമായിട്ട് തന്നെയാണ്. അപ്പൊ ഇല്ലം തക്കുൻ, നീ ഇല്ലാതെയായ തറാഹു, നിനക്ക് അള്ളാഹുവിനെ കാണാം. അപ്പോൾ ഒരു ചോദ്യം വരും, ഞാൻ എങ്ങനെ കാണാം? അതിന് മറുപടിയാണ്, നീയല്ല കാണുന്നത്, ഫ ഇന്നഹു യറാക്ക, അവൻ നിന്നെ കാണുകയാണ്. കാരണം നിന്റെ കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി വ ബസറഹു അല്ലദീ യുബ്സിറു ബിഹി, നിന്റെ ദർശനേന്ദ്രിയവും നിന്റെ ശ്രവണേന്ദ്രിയവും നീ അല്ലാതെയായി മാറിയിരിക്കുന്നു എന്നാണല്ലോ ഹദീസിന്റെ അർത്ഥം. അപ്പൊ നീ കാണുന്നില്ല, കാണുന്നത് അല്ലാഹുവാണ്. വഇല്ല ലം യഖും ലഹു വുജൂദുൻ വലാ യളഹറു ലഹു മൗജൂദുൻ ഫഫഹം. അങ്ങനെ ഇത് ലാ മഅനാ ലഹു സിവാ ദാലിക, ഈ ഹദീസ് വിശദീകരിച്ചിട്ട് പറയുന്നു ഇത് ലാ മഅനാ ലഹു സിവാ ദാലിക, ഈ ഇഹ്സാനിക്ക് അതല്ലാത്ത വേറൊരർത്ഥമില്ല. അപ്പൊ ദീനിൽ പെട്ടതാണ് ഫഖ്, ഇൽമുൽ അഖായിദ്, തസവ്വുഫ്. ഇത് മൂന്നും ദീനിന്റെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ വന്ന് ചോദിച്ച ഹദീസിൽ ഈമാനിനെ കുറിച്ച് ചോദിച്ചു, ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചു. ഈമാൻ പരാമർശിക്കുന്ന വിജ്ഞാന ശാഖക്ക് ഇൽമുൽ അഖായിദ്, വിശ്വാസ ശാസ്ത്രമെന്നും, കർമ്മപരമായ ഇസ്ലാം കാര്യങ്ങളെ പരാമർശിക്കുന്ന, കർമ്മപരമായ വിഷയങ്ങളെ പരാമർശിക്കുന്നതിന് കർമ്മശാസ്ത്രമെന്നും ഫിഖ് എന്നും പേരിൽ പ്രസിദ്ധമായി. എന്നാൽ ഇഹ്സാനിനെ പരാമർശിക്കുന്ന, ജിബ്രീലിൻ്റെ ഹദീസിൽ ഇഹ്സാനുമുണ്ട്, ഇഹ്സാനിനെ പരാമർശിക്കുന്ന വിജ്ഞാന ശാഖക്കാണ് ഇൽമു തസവ്വുഫ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അത് ജിബ്രീലാണ് വന്നത്, അത്താക്കും ലിയു അല്ലിമക്കും ദീനക്കും, നിങ്ങളുടെ ദീന് പഠിപ്പിക്കാനാണ് ജിബ്രീൽ വന്നത്. അപ്പൊ ദീനിൽ ഫഖ് ഉണ്ട്, ഇൽമുൽ അഖായിദ് ഉണ്ട്, ഇൽമു തസവ്വുഫ് ഉണ്ട്. ഇത് മൂന്നും സമുന്നയിച്ചതാണ് യഥാർത്ഥ ദീൻ. അതിൽ നിന്ന് ചിലതിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ളത് അത് പൂർണ്ണമായ ഇൽമു ആവില്ല എന്നാണ്. തസവ്വുഫിൻ്റെ മഅന ഇഹ്സാൻ എന്നതാണ്. ഇഹ്സാൻ എന്നതല്ലാതെ തസവ്വുഫിനിക്ക് മറ്റൊരർത്ഥമില്ല. കാരണം പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീലിനിക്ക് വിശദീകരിച്ചു കൊടുത്ത ഹദീസിൽ ഇഹ്സാനെ പരാമർശിച്ചിട്ടുണ്ട്. ആ ഇഹ്സാനാണ് തസവ്വുഫ്, അതല്ലാതെ ഒരർത്ഥം അതിനില്ല. കാരണം ഇത് മദാറുഹു തസവ്വുഫിൻ്റെ അവലംബം അലാ മുറാഖബത്തിൻ ബഅദ മുഷാഹദ, മുഷാഹദക്ക് ശേഷമുള്ള മുറാഖബയാണ്. അതാ ഒരു തിരിച്ചുവരവാണത്. എന്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ മുറാഖബ ആണ് ആദ്യമുണ്ടാവുക, അതിന് ശേഷമാണ് മുഷാഹദയിലേക്ക് എത്തുക. മുറാഖബ മുഷാഹദ ഞാൻ വിശദീകരിക്കാം. അപ്പം മുഷാഹദക്ക് ശേഷം മുറാഖബയിലേക്ക് തന്നെ വരിക, അതൊരു ബഖാഇന്റെ മക്കാമിലേക്ക് വരലാണ്, തിരിച്ചുവരവാണ്.
അതല്ലെങ്കിൽ ഔ മുഷാഹദത്തിൻ ബഅദ മുറാഖബ, മുറാഖബക്ക് ശേഷം മുഷാഹദയിലേക്ക് ഉയരലാണ്. ഇതാണ് തസവ്വുഫ് എന്ന് പറയുന്നത്. എന്താണ് മുഷാഹദ, എന്താണ് മുറാഖബ? മഹാനായ സക്കരിയ അൻസാരി റളിയല്ലാഹു തആല അൻഹു, ഷെയ്ഖുൽ ഇസ്ലാം ഫഖീഹാണല്ലോ, മഹാൻ അവരുടെ റിസാലത്തുൽ ഖുശൈരിയുടെ ഷർഹിൽ പറയുന്ന എന്താണ് മുറാഖബ? ദവാമുൻ നദ്റി ബിൽ ഖൽബി ഇലല്ലാഹി തആല, അല്ലാഹുവിലേക്ക് സദാ ഹൃദയം കൊണ്ട് നോട്ടം ലഭിക്കലാണ്. സദാ ഉള്ള ഹഖിന്റെ ദർശനം, ഹൃദയം കൊണ്ട് ഹഖിനെ ദർശിക്കുക എന്ന് പറയുക. അല്ലാഹുവിന്റെ വിധികളും പ്രവൃത്തികളും അവനിൽ നിന്ന് വെളിവാകുന്നതിനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. അവിടെ കാണുന്നുണ്ട്, അവിടെ ആരെ? ഞാൻ എന്നെ കാണലോടൊപ്പം ഹഖിനെ ദർശിക്കുന്ന ആ ഞാനുണ്ട്, ഹഖിനെ ദർശിക്കുന്നവനുണ്ട്, ഹഖുണ്ട്, രണ്ടുണ്ട് അവിടെ. അതാണ് ആ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അറിയുക, അള്ളാഹു നിന്നിലേക്ക് സദാ, നിന്റെ ചലനത്തിലും നിശ്ചലാനാവസ്ഥയിലും ഹക്ക് നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള സദാ ഉള്ള ബോധം, അതാണ് മുറാഖബ എന്ന് പറയുന്നത്. മുഷാഹദ എന്ന് പറയുന്നതോ, മുറാഖബക്ക് ഇബ്നു അജീബയും വിശദീകരിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു അജീബ തങ്ങൾ പറയുന്നത് വബിഖദരിഹാ തകൂനുൽ മുഷാഹദത്തു, മുറാഖബ കൂടുന്നതിനനുസരിച്ചാണ് മുഷാഹദ ഉണ്ടാകുന്നത് എന്നാണ്. അപ്പം മുഷാഹദയുടെ മുമ്പുള്ള അവസ്ഥയാണ് മുറാഖബ എന്ന് പറയുന്നത്. മുഷാഹദ എന്ന് പറഞ്ഞാൽ എന്താണ്? അബാറത്തുൻ അനി റുഇയതി ബിസായിരിൽ ബിബസായിരിൽ അസ്റാർ എന്ന്, അവൻ്റെ ആത്മാവിൻ്റെ ആത്മാവിലൂടെ ഹക്കനെ ദർശിക്കലാണ്. അങ്ങനെയാണ് ബഹജത്തുൽ അസ്റാറിൽ മഹാനായ അബ്ദുൽ ഖാദർ ഷെയ്ഖ് ഔസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി റളിയല്ലാഹു തആല അൻഹു പരാമർശിക്കുന്നത്. ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു മിഅ്റാജുത് തശവ്വുഫിൽ വിശദീകരിക്കുന്നത് ഹിയ റുഇയത്തു ദാത്തുൽ ലതീഫ ഫി മലാഹിരി തജല്ലിയാതിഹ അൽ കസീഫ, കാണും സ്വരൂപമെല്ലാം ഹഖീഖത്തിൽ ഹഖിൻ മൽഹറാണെന്ന് ദർശിക്കുക. സഫലയിൽ ശുജായി മൊയ്തു മുസ്ലിയാർ പറഞ്ഞതുപോലെ, കാണും സ്വരൂപമെല്ലാം ഹഖീഖത്തിൽ ഹഖിൻ മൽഹർ എന്ന് കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടാവുന്നില്ല, നിങ്ങളതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കുക. ഇബ്നു അറബി റളിയല്ലാഹു തആല അൻഹു പറയുന്നത് മുഷാഹദ എന്ന് പറഞ്ഞാൽ ഐ യതജല്ലൽ മദ്കൂറു ലക ഫയഫ്നിയക ബിഹി ഫയഫ്നി ബിഹി അദ്ദാക്കിർ, മദ്കൂറ് വെളിവാകുമ്പോൾ ദാക്കിർ ഇല്ലാതാവുക എന്നാണ്. ഇത് അൽ അൻവാറു ഫീമ യുംനഹു സാഹിബൽ ഖൽവത്തി മിനൽ അസ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മഹാനായ ഇബ്നു അർബ റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും ആദ്യഘട്ടത്തിൽ ഉണ്ടാകുന്നത് മുഷാഹദയാണ്, അല്ല മുറാഖബയാണ്, അതിന് ശേഷമാണ് മുഷാഹദ ഉണ്ടാകുന്നത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നിന്റെ ഇബാദത്ത് ആവലാണ് നീ എന്തുമായും ഒരു മുഅ്മിനായ മനുഷ്യന്റെ സദാ ജീവിതം ഇബാദത്താണ്, അത് മുഴുവനും ഹഖിനെ ദർശിക്കുന്നത് പോലെ അഥവാ ഹഖ് തന്നെ ദർശിക്കുന്നുണ്ട് എന്ന അവസ്ഥയിൽ കാണലാണ്. അത് കഴിഞ്ഞിട്ടാണ് ഫൈലം തെക്കുൻ, അങ്ങനെ വരുമ്പോൾ നീ ഇല്ലാതെയാകുമ്പോഴാണ് മുഷാഹദയിലേക്ക് എത്തുന്നത്. അപ്പൊ ഈ മുഷാഹദ മുറാഖബക്ക് ശേഷമാണ്. അപ്പോ തസവ്വുഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറാഖബക്ക് ശേഷം മുഷാഹദ, അല്ലെങ്കിൽ മുഷാഹദക്ക് ശേഷം മുറാഖബ. എന്നിട്ട് പറയുന്നു അങ്ങനല്ലാതെ
ഈ മുറാഖബക്ക് ശേഷമോ ഇഹ്സാനില്ലാതെ തസവുഫിലേക്ക് ഒരു വജൂദ് ഉണ്ടാവൂല. അത് അങ്ങനെ ഒന്ന് ഉണ്ടാവുക തന്നെ ഇല്ല. വലം യുഹർ ലഹു മൗജൂദ് ഉണ്ടാവൂല. ഫഹം അത് മനസ്സിലാക്കണമെന്ന്. ഇനി ഷാരിഹ് ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, എന്താണ് മുറാഖബക്ക് ശേഷം ഉള്ള മുഷാഹദക്ക് ശേഷമുള്ള മുറാഖബ. വാസ്തവത്തിൽ മുറാഖബ കഴിഞ്ഞിട്ട് എത്തുന്ന ഒരു സ്റ്റേജല്ലേ മുഷാഹദ. പിന്നെ ആദ്യം പറഞ്ഞത് മുഷാഹദക്ക് ശേഷം മുറാഖബ എന്നാണല്ലോ. അതിന് മറുപടി പറഞ്ഞു, അർ റുജൂഉ ലിൽ ബഖായി ബിഷുഹൂദിൽ അഹരി ബില്ലാ, അഥവാ ഫനായിന്റെ അവസ്ഥയിലാണ് മുഷാഹദ ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഫർഖു സാനിയിലേക്ക് വരുമ്പോൾ, അഥവാ എല്ലാറ്റിനെയും അള്ളാഹുവിലൂടെ കാണുക, ബഖായിലേക്ക് തന്നെയുള്ള മടക്കമാണ്. മടങ്ങുമ്പോഴും പിന്നീട് അവൻ കാണുന്നത് എല്ലാം അള്ളാഹുവിൻ്റെ ഫിഇലുകളായിട്ടാണ് അവൻ കാണുന്നത് എന്നാണ് റുജൂഉലിൽ ബഖാ. ഫനായിൽ നിന്ന് ബഖായിലേക്ക് തന്നെ മടങ്ങുക. എങ്ങനെ? ബിഷുഹൂദിൽ അഹരി ബില്ലാ, സകലതും സംഭവിക്കുന്നത് ഹഖിലൂടെയാണെന്ന് കാണുക. ഓരോന്നിനും അതിൻ്റെതായ ഇഅ്താഉ കുല്ലി ദീ ഹഖിൻ ഹഖ. ആ സ്റ്റേജിലേക്ക് വരുമ്പോൾ അബ്ദുണ്ട്, ഹക്കുണ്ട്. ഹക്കിനിക്ക് ഹക്കിന്റെ ഇത് വക വെച്ചു കൊടുക്കും, അബ്ദിന്റെ കർമ്മങ്ങൾ അബ്ദ് ചെയ്യും. ഫനായിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹക്ക് ഇല്ല, അബ്ദ് ഇല്ലാത്ത അവസ്ഥയാണ്, അവിടെ ഹക്ക് മാത്രമായി നിൽക്കും. തിരിച്ചു വരവാണ് ഏറ്റവും അക്മലായ പൂർണ്ണതയുടെ മക്കാമ. ഏതായാലും തസവുഫ് അത് എല്ലാ ഇൽമുകളുടെയും കുല്ലിയാണ്, അതിന് നിബന്ധനയാണ്, പൂർണ്ണതയാണ് എന്ന് പറഞ്ഞവരുണ്ട്. റദ്ദുൽ മുഖ്താറിൽ പറയുന്നു, ഫഖ്ഹിന്റെ ഹനഫി മദ്ഹബിലെ ഫഖ്ഹിന്റെ കിതാബാണ്, അത്വരീഖത്തു വശരീഅത്തു മുതലാസിമാനി, ത്വരീഖത്തും ശരീഅത്തും പരസ്പരം ഒന്ന് ഒന്നിനെ നിർബന്ധമാക്കുന്നതാണ്. അള്ളാഹുവിലേക്കുള്ള വഴി, അള്ളാഹുവിലേക്കുള്ള വഴി, ലഹാ ലാഹിറുഹ വ ബാത്തിനുഹ, അതിന് ലാഹിറുണ്ട് ബാത്തിനുണ്ട്. അപ്പൊ ശരീഅത്തിനിക്ക് ലാഹിറും ബാത്തിനും ഉണ്ട്, അത് പരസ്പരം പൂരകങ്ങളാണ്, ഒന്നൊന്നിനെ നിർബന്ധമാക്കുന്നതാണ്. ഫലാഹിറുഹ ശരീഅത്തു, ശരീഅത്തിന്റെ ബാഹ്യമാണ് ഫിഖ്ഹ് എന്ന് പറയുന്നത്. അതിൻ്റെ ബാത്തിനുഹ അത്വരീഖത്തു, അതിൻ്റെ ബാത്തിനാണ് ഹഖീഖത്ത് എന്ന് പറയുന്നത് റദ്ദുൽ മുഖ്താറിൽ കാണാവുന്നതാണ്. മഹാനവറുകൾ അതിൽ ഉൾക്കൊള്ളിച്ചത് ലാഹിറിൽ പെട്ടതാണ് ശരീഅത്തിൻ്റെ, ലാഹിറിൽ പെട്ടതാണ് ശരീഅത്തും ത്വരീഖത്തും. ത്വരീഖത്ത് ലാഹിറിൽ പെട്ടതാണ്, ഹഖീഖത്താണ് ബാത്തിനിൽ പെട്ടത്. അപ്പൊ അള്ളാഹുവിലേക്കുള്ള മാർഗം ലഹാ ലാഹിറുഹ വ ബാത്തിനുഹ, അള്ളാഹുവിലേക്കുള്ള മാർഗത്തിന് ലാഹിറുമുണ്ട് വ ബാത്തിനുമുണ്ട്, ബാഹ്യവും ആന്തരികവുമുണ്ട്. അതിൻ്റെ ലാഹിറ് അശ്ശരീഅത്തു വ ത്വരീഖ, ശരീഅത്തും ത്വരീഖത്തും ലാഹിറു ശരീഅത്തിൽ പെട്ടതാണ്. വ ബാത്തിനുഹ അൽ ഹഖീഖ, ഹഖീഖത്ത് മാത്രമാണ് അതിൻ്റെ ലാഹി ബാത്തിന് എന്ന് പറയുന്നത്. അപ്പൊ വാസ്തവത്തിൽ റദ്ദുൽ മുഖ്താറിൽ കാണാം. ഷാമിക്കുള്ള അല്ലാമ ഷാമിക്കുള്ളതാണല്ലോ. ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയൽ അൻസാരി റളിയല്ലാഹു എന്ന് പറയുന്നത് ശരീഅത്ത് എന്ന് പറയുന്നത് ലാഹിറുൽ ഹഖീഖ, ഹഖീഖത്തിന്റെ ലാഹിറാണ് ശരീഅത്ത്. ഹഖീഖത്ത് എന്ന് പറഞ്ഞതോ ബാത്തിനു ശരീഅ, ശരീഅത്തിന്റെ ബാത്തിനുമാണ്. അപ്പോ ഹഖീഖത്ത് എന്ന് പറയുന്നത് ശരീഅത്ത്, ശരീഅത്ത് എന്ന് പറയുന്നത് ഹഖീഖത്തിന്റെ ലാഹിറും ബാഹ്യവും, ഹഖീഖത്ത് എന്ന് പറയുന്നത് ശരീഅത്തിന്റെ ആന്തരികവുമാണ്. ലാ യത്തിമു അഹദുഹുമാ ഇല്ലാ ബിൽ ആഖർ, ഒന്നും മറ്റൊന്നില്ലാതെ പൂർണ്ണമല്ല എന്ന് ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയൽ അൻസാരി വലിയ ഫഖീഹാൻ മഹാനവറുകൾ തന്റെ റിസാലത്തുൽ ഖുശൈരിയുടെ ശറഹിൽ പറയുന്നു. അപ്പൊ ഫിഖ്ഹിൽ തന്നെ ഏത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്? റദ്ദുൽ മുഖ്താറിലൊക്കെ ഫിഖ്ഹിൽ തന്നെയാണ് ത്വരീഖത്തിനെ പെടുത്തിയത് എന്ന് സാരം. അതൊന്നും മാറ്റി നിർത്തേണ്ടതല്ല എന്ന് ചുരുക്കം.
തസവ്വുഫിൻ്റെ പ്രോഫിറ്റ്, അതിൻ്റെ ഗുണം, അതുകൊണ്ടുള്ള നേട്ടം എന്താണ്? ഇബ്നു അജീബ തങ്ങൾ വിശദീകരിക്കുന്നു, ഫത്തഹ്ദീബുൽ ഖുലൂബി വ മഅരിഫത്തു അല്ലാമിൽ ഗ്യൂബ്, ഹൃദയങ്ങളെ സംസ്കരിക്കലും സർവജ്ഞനായ അള്ളാഹുവിനെ അറിയലുമാണ്. ഒയൂബ് എന്നുള്ളത് അതീന്ദ്രിയമായ കാര്യങ്ങൾ എന്നത് നമ്മിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ അതീന്ദ്രിയമാണ്, അള്ളാഹു തആലയിലേക്ക് നോക്കുമ്പോൾ ഒന്നും ഗൈബല്ല. ആലിമുൽ ഗൈബി വ ഷഹാദ എന്നൊക്കെ മനുഷ്യരിലേക്ക് ചേർത്തിട്ടാണ് ഈ ഗൈബ് ഷഹാദത്ത്, മലക്കുകളിലേക്കും ജിന്നുകളിലേക്കൊക്കെ നോക്കിയിട്ടാണ് ഗൈബ് ഷഹാദത്ത് രണ്ടായി വേർതിരിയുന്നത്. അള്ളാഹുവിലേക്ക് നോക്കുമ്പോൾ അങ്ങനെ ഗൈബ് ഷഹാദത്ത് എന്നൊന്നില്ല, ഒക്കെ അള്ളാഹു തആലക്ക് ഷാഹിദാണ്. അതല്ലെങ്കിൽ അതിൻ്റെ ഗുണം ഇങ്ങനെയും പറയാം, സമറത്തുഹു സഖാവത്തുൻ നുഫൂസ് വ സലാമത്തു സുദൂർ വ ഹുസ്നുൽ ഖുലുഖി മഅ കുല്ലി മഖ്ലൂഖ്. ഒന്ന്, പിശുക്കില്ലാതെയാവും, നഫ്സുകള് ധർമ്മിഷ്ടമാകും, സമർപ്പിതമാകും, ആത്മാവ് പിശുക്കില്ലാത്ത അവസ്ഥയിലെത്തുക, ഹൃദയങ്ങൾ എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തമാകും, കിബിറ്, ഹസദ്, ഉജുബ്, റിയാ തുടങ്ങിയ എല്ലാ രോഗങ്ങളിൽ നിന്നും ഹൃദയം മുക്തമാകും. വഹ്സുനുൽ ഖുലുഖി മഅ കുല്ലി മഖ്ലൂഖ്, എല്ലാ സൃഷ്ടിയോടുകൂടെയും നല്ല രൂപത്തിൽ വർത്തിക്കുക. സൃഷ്ടി മഖ്ലൂഖ് എന്ന് പറയുന്നതിൽ നമ്മുടെ അരികിൽ വെച്ച നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾ പെട്ടു, നമ്മൾ വളർത്തുന്ന ചെടികൾ പെട്ടു, അതിനോടൊക്കെ നല്ല രൂപത്തിൽ പെരുമാറണം. ഇതൊക്കെ ഒരു സ്റ്റേജിലാണ്, താനുണ്ടെങ്കിലാണ് ഈ പെരുമാറ്റം, അല്ലെങ്കിൽ തന്നിലൂടെ എന്താണോ സംഭവിക്കുന്നത് ആ ഒരവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ പിന്നീട് അവിടെ ഹുസ്നുൽ ഖുലുഖ് എന്ന് പറയുന്ന ഒന്ന് ഒരവസ്ഥ ഇല്ലാതെയാവും. തന്നിലൂടെ എന്താണോ പ്രകടമാകുന്നത് അത് മാത്രമായിരിക്കും, താനുള്ളപ്പോഴാണ് ഈ പറഞ്ഞ അവസ്ഥകൾ മുഴുവനും എന്നുകൂടി മനസ്സിലാക്കണം. ഏതായാലും ആത്മാവിനെ ശുദ്ധി ചെയ്യുക, സംസ്കരിക്കുക, ആത്മാവിനെ സംസ്കരിക്കുന്ന പല സ്റ്റേജുകളുണ്ട്. തന്നിൽ നിന്നും ആത്മാവ്, ഞാനെന്നതിൽ നിന്ന് ആത്മാവ് സംസ്കരിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് അവിടെ താനില്ലല്ലോ, പിന്നെ അവിടെ ഉള്ളത് ഹഖാണ്. ഏതായാലും ഈ പ്രയോഗങ്ങളിൽ നിന്നൊന്നും തെറ്റിദ്ധരിക്കരുത് എന്ന് മനസ്സിലാക്കുന്നു പറയുന്നു. ഇനി നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് ഈ ഇൽമ് അത് വായിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നതാണ്. മഹാനായ ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു തൻ്റെ തുഹ്ഫയിൽ 9-ാം വാള്യം, എൻ്റെ അടുത്തുള്ള തുഹ്ഫയുടെ 347-ാമത്തെ പേജ്, 47 കേട്ടോ, 435-ാമത്തെ പേജ്, ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വയജിബു അലാ മല്ലം യുർസഖ് ഖൽബൻ സലീമൻ, പരിശുദ്ധമായ മോചിതമായ എല്ലാ ഹൃദയരോഗങ്ങളിൽ നിന്നും മോചിതമായ ഹൃദയം നൽകപ്പെടാത്ത ഒരാൾക്ക് നിർബന്ധമാണ് ഏതൊരുത്തനും. അത് കിട്ടേണ്ടത് എങ്ങനെ? ഇലാഹിയായ ജദുബ് കൊണ്ട്, ലദുന്നിഹിയായ ഇൽമു കൊണ്ടിട്ടാണ് ഈ ഖൽബു സലീം ലഭിക്കലും. അത് അല്ലാമ ആലൂസി മുഫസ്സിറാണല്ലോ മഹാൻ, അവർ റൂഹുൽ മഅനിയുടെ മുസന്നിഫ്, അദ്ദേഹത്തിൻ്റെ അൽ ഫൈലുൽ വാരിദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടുണ്ട്, സലീമായ കൽബ് കിട്ടേണ്ടത് ബിൽ ജദ്ബിൽ ഇലാഹി വൽ ഇൽമുൽ ലദുന്നി, അങ്ങനെ ഇലാഹിയായ ജദബാത്ത് കൊണ്ടിട്ട് എല്ലാ രോഗങ്ങളിൽ നിന്നും ശുദ്ധമായ ഹൃദയം നൽകപ്പെടാത്ത ഓരോരുത്തരും നിർബന്ധമാണ്, അയ്യത്ത അല്ലമ അദ്വിയത്ത അമ്രാദുൽ ഖൽബി, ഹൃദയരോഗങ്ങളുടെ മരുന്നുകളെ പഠിക്കൽ, കിബിറ്, ഉജുബ്, റിയാഹ്. അപ്പൊ പഠിക്കൽ നിർബന്ധമാണ്, അത് ഫർള് ഐനാണ് എന്നാണ് ആർക്ക്?
ഹൃദയ രോഗങ്ങളിൽ നിന്ന് മോചനം നൽകപ്പെടാത്ത ആൾക്ക്, മോചനം നൽകപ്പെടൽ അത് ജദുബുല്ലാഹി കൊണ്ട് ലദുന്നിയായി മുകൊണ്ട്, അങ്ങനെ മോചനം നൽകപ്പെടാത്ത ആൾക്ക് പഠിക്കൽ നിർബന്ധമാണ്. ഇനി പഠനം എങ്ങനെ നടക്കും എന്നുള്ളതാണ്. പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുമോ? മഹാനായ ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു ഈഖാദുൽ ഹിമമിൽ പറയുന്നു, അലം മന്ന ഹാദൽ ഇൽമ, നമ്മൾ ഇതുവരെ പറഞ്ഞ ആ വിജ്ഞാനം ഉണ്ടല്ലോ, ഇൽമു തസവ്വുഫ് അല്ലദീ ദക്കർന, ലൈസ ഹുവൽ ലഖലഖതു ബിൽ ലിസാൻ, അത് നാവിട്ടടിക്കലല്ല, പ്രസംഗമല്ല. വഇന്നമാ ഹുവ അദ്വാഖും വബിജ്ദാൻ, ആസ്വാദനങ്ങളും അനുഭവങ്ങളുമാണ്. വലാ യുഖദു മിനൽ ഔറാഖ്, പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചെടുക്കപ്പെടേണ്ടതല്ലത്. വഇന്നമാ യുഖദു മിന്നഹ്ലിൽ അദ്വാഖ്, അനുഭവസ്ഥരിൽ നിന്ന് സ്വീകരിക്കപ്പെടേണ്ടതാണ്. വലൈസ യനാലു ബിൽ ഖൈലി വൽ ഖാൽ, വലൈസ യുനാലു, ആ ഇൽമു തസവ്വുഫ് ലഭിക്കപ്പെടില്ല. അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ജുനൈദുൽ ബഗ്ദാദി അങ്ങനെ പറഞ്ഞു, ഇബ്നു ഹജർ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കിട്ടൂല. വഇന്നമാ യുഖദു മിൻ ഖിദ്മത്തിർ റിജാൽ, മശായിഖന്മാരെ ഖിദ്മത്തിലായി ദാസ്യവൃത്തിയിൽ കൂടണം. വസുഹ്ബത്തി അഹ്ലിൽ കമാൽ, പൂർണ്ണരായ മശായിഖന്മാരോട് സഹവസിക്കണം. വല്ലാഹി മാ അഫ്ലഹ മൻ അഫ്ലഹ, വിജയിച്ച ആള് വിജയിച്ചിട്ടില്ല, ഇല്ലാ ബി സുഹ്ബത്തി മൻ അഫ്ലഹ, വിജയിച്ച ആളുകളോട് കൂടിയിട്ടല്ലാതെ. അപ്പൊ കൽബും സലീമും നൽകപ്പെടാത്ത ആൾക്ക് ഇൽമു തസവ്വുഫ് പഠിക്കൽ ഫർള് ഐനാണെന്ന് ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ, എന്നാൽ ആ ഇൽമു പഠിക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ പഠിക്കൽ എങ്ങനെയാണ് എന്ന് ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. അത് മഹാന്മാരായ മുശായിഖന്മാരുടെ മുരീദന്മാരായിട്ടാണ്. വഇന്നമാ യുഖദു മിൻ ഖിദ്മത്തിർ റിജാലി വസുഹ്ബത്തി അഹ്ലിൽ കമാൽ, അല്ലാതെ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചിട്ടോ അതുപോലെ തന്നെ പ്രസംഗങ്ങൾ കേട്ടിട്ടോ മഹാന്മാരുടെ കൗലുകൾ ഹിക്കായത്ത് ചെയ്യൽ കൊണ്ടോ കിട്ടില്ല. അപ്പൊ പിന്നെ ഈ ഇൽമു തസവ്വുഫിന്റെ ഈഖാദുൽ ഹിമമിന്റെ ക്ലാസ് എടുക്കൽ കൊണ്ടുള്ള ഗുണം എന്താണ്? ഇങ്ങനെ കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കാം. മശായിഖന്മാരെ കൂടലാണ് അതിന് മാർഗമെന്ന് മനസ്സിലാക്കാം. പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചാൽ കിട്ടൂല എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇൽമു തസവ്വുഫ് ഫർള് ഐനാണ്. ആ ഫർള് ഐന് വീടാനുള്ള മാർഗം മശായിഖന്മാരുടെ മുരീദായി മാറലാണ് എന്ന് ഇബ്നു അജീബ, നിർബന്ധമാണെന്ന് ഇബ്നു ഹജറിൽ ഹൈതം റളിയല്ലാഹു തആല അൻഹു. മഹാനായ ഇബ്നു ഹജറിൽ ഹൈതമി മറ്റൊരു സ്ഥലത്തും പറയുന്നുണ്ട്. മഹാൻ അവരുടെ തുഹ്ഫയിലല്ലാത്ത മറ്റു ഗ്രന്ഥങ്ങളിൽ പറയുന്നത്, ഈ ഇൽമുൽ ഖൽബ്, ഇൽമു തസവ്വുഫ്, അത് ഫുഖഹാവ് അശ്രദ്ധമാക്കി വിട്ടിട്ടുണ്ട്. വാസ്തവത്തിൽ അത് ഫർള് ഐനാണ് എന്ന് ഇബ്നു ഹജറിൽ ഹൈതമി തങ്ങൾ പറയുന്നു. ആ ഫർള് ഐന് വീടാൻ മശായിഖന്മാരെ കൂടെ കൂടലേ വഴിയുള്ളൂ എന്ന് മഹാനായ ഇബ്നു അജീബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. അപ്പോ ഇങ്ങനെ കൂടെ കൂടാതെ പോയ ആളുകളോ, കുറെ ആളുകൾ ആ ഫർള് ഐന് ഫർള് ഐനാണെന്ന് അറിയാതെ പോയവരുണ്ടാകാം. ഇനി ഫർള് ഐനാണെങ്കിൽ തന്നെ അത് വീടാതെ പോയവരുണ്ടാകാം. അള്ളാഹു മഹാന്മാരെ കൂടെ കൂടാനും അവർ പറയുന്നതനുസരിച്ച് ജീവിക്കാനും തസവ്വുഫിൻ്റെ മേഖലയിലൂടെ മഹാന്മാരുടെ മദ്ദ് ഔദാര്യമായി നൽകി അള്ളാഹുവിൻ്റെ മാരിഫത്ത് കൊണ്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ.